വിവാദങ്ങൾ ഒഴിഞ്ഞൊരു ജീവിതം കങ്കണ റണാവത്തിനില്ല. തന്റെ സിനിമയിലെ പ്രകടനത്തിന് കയ്യടി നേടുമ്പോഴും ഓഫ് സ്ക്രീനിലെ പ്രസ്താവനകൾക്കും വിവാദങ്ങൾക്കുമൊക്കെ കങ്കണ എന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കങ്കണയുടെ പ്രണയങ്ങളും എന്നും വിവാദത്തിൽ നിറഞ്ഞതായിരുന്നു. ആദിത്യ പഞ്ചോലി, അദ്യാൻ സുമൻ എന്നിവരുമായുള്ള കങ്കണയുടെ പ്രണയം സിനിമയെ വെല്ലുന്ന നാടകീയവും സംഭവബഹുലവുമായിരുന്നു. ഒരിക്കൽ കങ്കണക്കെതിരെ മുൻ കാമുകൻ അദ്യാൻ സുമൻ രംഗത്തെത്തിയിരുന്നു. താനും കങ്കണയും തമ്മിൽ പിരിഞ്ഞതിനെക്കുറിച്ചും പ്രണയകാലത്ത് കങ്കണ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ തുറന്നു പറഞ്ഞായിരുന്നു അദ്യാന്റെ അഭിമുഖം. താരം കങ്കണയ്ക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ ആരാധകരെയും സിനിമാ ലോകത്തെയും ഞെട്ടിക്കുന്നതായിരുന്നു. ഞങ്ങളുടെ ബന്ധം ആരംഭിച്ച് ഒരു മാസം കഴിഞ്ഞ് ഞങ്ങളൊരു പാട്ടിന്റെ ചിത്രീകരണത്തിനായി ദക്ഷിണാഫ്രിക്കയിൽ പോയിരുന്നു. ഒരു ദിവസം എനിക്കൊരു മാധ്യമ പ്രവർത്തകന്റെ കോൾ വന്നു. ഞാനും കങ്കണയും പ്രണയത്തിലാണോ എന്ന് ചോദിച്ചു. ഞാൻ കങ്കണ സുഹൃത്ത് മാത്രമാണെന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങൾ രാത്രി കങ്കണയുടെ മുറിയിൽ പോയിരുന്നല്ലോ എന്ന് അയാൾ ചോദിച്ചു. ഒരു സ്ത്രീയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് ശരിയല്ലെന്ന് പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചു. അത് കേട്ട് കങ്കണ എന്നോട് പൊട്ടിത്തെറിച്ചു. ഞാനുമായി പ്രണയത്തിലാണെന്ന് മറച്ചു വെക്കുകയാണല്ലേ എന്ന് ചോദിച്ചു. കൈറ്റ്സിന്റെ ചിത്രീകരണത്തിനിടെ അവൾ ഹൃദിക്കുമായി അദ്ദേഹത്തിന്റെ ഭാര്യയുമായി അടുപ്പത്തിലായി. ചില ഡിന്നറുകൾക്ക് ഞാനും പോയിട്ടുണ്ട്. ഹൃദിക് ബർത്ത്ഡേക്ക് ഞങ്ങളെ വിളിച്ചിരുന്നു. ഞങ്ങൾ പൂക്കളും ഷാമ്പെയിനും കൊണ്ടുചെന്നു. ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കെ ഹൃദിക് വന്നു. അവൾ ഉടനെ സംസാരിക്കുന്നത് നിർത്തുകയും പൂവും ഷാമ്പെയിനും എടുത്ത് ഹൃദിക്കിന് താൻ നൽകുന്ന സമ്മാനമാണെന്ന് പറഞ്ഞ് കൊടുത്തു. എന്നെ പരിചയപ്പെടുത്തുക പോലും ചെയ്തില്ല. ഞാനും മധ്യക്ലാസും മാത്രമായി. ഒരു നിമിഷം പ്രണയമാണെങ്കിൽ തൊട്ടടുത്ത നിമിഷം ഞാൻ അവളുടെ ജീവിതത്തിൽ ആരുമല്ലാത്തതുപോലെയായിരുന്നു. ഒരു പാർട്ടിക്കിടെ കങ്കണ എന്റെ അടുത്ത് വരികയും ഒരു നടൻ അവളുടെ പിൻവശത്ത് പിടിക്കാൻ ശ്രമിച്ചതായി പറഞ്ഞു. എനിക്ക് ദേഷ്യം വന്നു. പക്ഷേ മറ്റൊരാളുടെ വീടായതിനാൽ അവിടെ നിന്നും പോകാമെന്ന് പറഞ്ഞ് ഞാൻ കങ്കണയെ തിരികെ കൊണ്ടുപോയി. കുറച്ചു കഴിഞ്ഞ് വന്ന് പോകാമെന്ന് പറഞ്ഞു. പടിയിറങ്ങുമ്പോൾ പെട്ടെന്ന് തിരിഞ്ഞ് എന്റെ കരണത്തടിച്ചു. അസഭ്യം പറഞ്ഞുകൊണ്ട് നിനക്ക് എന്റെ വിജയത്തിൽ അസൂയയാണെന്ന് പറഞ്ഞു. അടിയുടെ ആഘാതത്തിൽ ഞാൻ കരഞ്ഞുപോയി. അന്നാണ് ആദ്യമായി അവൾ വയലന്റ് ആകുന്നത്. മീഡിയ മൊത്തം പുറത്തുണ്ട്. എങ്ങനെ പുറത്തു പോകുമെന്നായിരുന്നു എന്റെ ചിന്ത. ഞാനൊരു കുട്ടിയെ പോലെ കരയുകയും വിറുവിറുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവളെ വീട്ടിൽ കൊണ്ടുപോയി വിടാൻ പറഞ്ഞു. കാറിൽ വെച്ച് എന്നെ വീണ്ടും തല്ലാൻ തുടങ്ങി. ഞാൻ ഡ്രൈവറോട് കാറ് നിർത്താൻ പറഞ്ഞു. റിക്ഷ എടുക്കാൻ തീരുമാനിച്ചു. അവൾ എന്നെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. 20 വർഷമായി ഞങ്ങളുടെ കൂടെയുള്ള ഡ്രൈവറാണ്. അദ്ദേഹം കരഞ്ഞുകൊണ്ടുവന്ന് വണ്ടിയിൽ കയറാൻ പറഞ്ഞു. ആ രാത്രി ഞാൻ മറക്കില്ല. ഞാൻ അവളെ വീട്ടിൽ കൊണ്ടാക്കി. അവൾ എന്നെ ചെരുപ്പെടുത്തെറിഞ്ഞു. ഞാൻ എന്റെ ഫോൺ ചുമരിൽ ഇടിച്ചു പൊട്ടിച്ചു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതായി. ഒരു ദിവസം കങ്കണ എന്നെ വീട്ടിലേക്ക് രാത്രി ചെല്ലാൻ പറഞ്ഞു. എന്തോ പൂജയുണ്ട് എന്നാണ് പറഞ്ഞത്. രാത്രി 12 മണിക്കായിരുന്നു പൂജ. അവൾ കറുത്ത വസ്ത്രമായിരുന്നു ധരിച്ചിരുന്നത്. വീടിന്റെ കർട്ടനും കറുത്തതായിരുന്നു. ചുറ്റിനും ദൈവങ്ങളുടെ രൂപവും തീക്കുണ്ടവും ഉണ്ടായിരുന്നു. പേടിപ്പിക്കുന്ന പൂജയായിരുന്നു അത്. ചില മന്ത്രങ്ങൾ ചൊല്ലാൻ പറഞ്ഞു. എന്നെ പൂട്ടിയിട്ടു. എനിക്ക് പേടിയായി. ഞാൻ മന്ത്രം ചൊല്ലാതെ ചൊല്ലിയെന്ന് പറഞ്ഞ് പുറത്തിറങ്ങി. അവൾ എന്നെ സ്ഥിരമായി ജോത്സ്യന്റെ അടുത്ത് കൊണ്ടുപോകുമായിരുന്നു. ഒരു ദിവസം രാത്രി ശവപ്പറമ്പിൽ പോകാൻ പറഞ്ഞു. എനിക്ക് പേടിയായി. ഞാൻ പോയില്ല. എന്നിൽ ദുർമന്ത്രവാദം ചെയ്യുകയാണെന്ന് എന്റെ ജോത്സ്യൻ പറഞ്ഞു. നിനക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കാറുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിൽ അശുദ്ധ രക്തം കലർത്തുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ദുർമന്ത്രവാദമാണെന്നും അദ്ദേഹം പറഞ്ഞു. അവൾക്കെതിരെ പറയുന്നവരെ ഞാൻ അംഗീകരിക്കില്ലായിരുന്നു. ഇങ്ങനെയൊക്കെയായിരുന്നു താരത്തിന്റെ വാക്കുകൾ.